ഫുഡ് സ്റ്റുഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു സ്പെഷ്യൽ വിഭവമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. 2 മുട്ടയും 4 ടേബിൾ സ്പൂൺ പഞ്ചസാരയും ചേർത്ത് ബീറ്റ് ചെയ്തെടുക്കാം. കേക്കിന് ബീറ്റ് ചെയ്യുന്ന പോലെ ഓവർ ബീറ്റാണ്ട, പഞ്ചസാര മെൽട്ടാവുന്നത് വരെ ബീറ്റ് ചെയ്തെടുക്കാം. പഞ്ചസാര മെൽട്ടായി ഇതിന് ഓഫ് ചെയ്യാം. എഗ്ഗ് ബീറ്റ് ചെയ്തതിലേക്ക് 1/2 കപ്പ് മൈദപ്പൊടി ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് 1 ടീസ്പൂൺ കറുത്ത എള്ള്, 1 പിഞ്ച് ഉപ്പ്, 1 പിഞ്ച് ഏലക്കപ്പൊടിയും ചേർത്ത് മിക്സ് ചെയ്യാം. 2 ടേബിൾ സ്പൂൺ മെൽറ്റ് ചെയ്ത ബട്ടർ കൂടി ചേർത്ത് കൊടുക്കാം. ചപ്പാത്തി മേക്കർ ഓൺ ചെയ്ത് ചൂടായതിനു ശേഷം ഓഫ് ചെയ്യുക. അതിനുശേഷം 1 സ്പൂൺ ബാറ്റർ ഒഴിച്ചു കൊടുക്കുക. ചപ്പാത്തി പ്രസ് ചെയ്യുന്നത് പോലെ പ്രസ്സാക്കേണ്ട, മെല്ലെ പ്രസ് ചെയ്ത് കൊടുക്കുക. 1 മിനിറ്റ് ശേഷം ഓപ്പൺ ആക്കി നോക്കുക. ഓപ്പൺ ആക്കിയതിനു ശേഷം അതിനെ മറിച്ചിട്ട് കൊടുക്കുക. അതിനുശേഷം ചപ്പാത്തി മേക്കർ ഒന്ന് ഓൺ ചെയ്യുക. 1 സ്റ്റിക്ക് ഉപയോഗിച്ച് ഇതുപോലെ റോൾ ചെയ്തെടുക്കാം. ഇത് റോൾ ചെയ്യുമ്പോൾ നല്ല സോഫ്റ്റ് ആയിരിക്കും. പ്ലേറ്റിലോട്ട് മാറ്റിക്കഴിഞ്ഞാൽ നല്ല ക്രിസ്പി ആയിരിക്കും. അതുകൊണ്ട് ഈ പാനിൽ തന്നെ റോൾ ചെയ്തെടുക്കണം. ഇതുപോലെ മുഴുവനും റോൾ ചെയ്തതിന് ശേഷം ചോക്ലേറ്റ് മെൽട്ടാക്കി ഇതുപോലെ എല്ലാ ഭാഗത്തോടു കൂടി ഒഴിച്ചു കൊടുക്കുക. ഷോപ്പിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്ന ക്രഞ്ചി സ്റ്റിക്കിൻ്റെ ടേസ്റ്റുള്ള ഒരു വിഭവമാണിത്. ചോക്കോ സ്ക്രോൾ എന്നാണ് ഇതിന് പറയുക. വളരെ എളുപ്പത്തിൽ വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ കഴിയുന്ന, എന്നാൽ കൃത്രിമമായ പദാർത്ഥങ്ങൾ ഒന്നും ചേർക്കാത്ത, കുട്ടികൾക്കൊക്കെ ഏറെ ഇഷ്ടപ്പെടുന്ന രുചികരമായ ഒരു സ്നാക്കാണിത്. അതുകൊണ്ട് എല്ലാവരും ഉണ്ടാക്കി നോക്കുക, അഭിപ്രായം രേഖപ്പെടുത്തുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വിഭവമായി വരുന്നത് വരെ ബൈ.